Hi friends, welcome back to our channel Sana's Cooking World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കടല നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ റോസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ 1 കിലോ കടലയാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഏകദേശം ഒരു 5 മണിക്കൂറെങ്കിലും അത് നല്ലതുപോലെ കുതിരണം. അങ്ങനെ നമ്മുടെ കടയിലെല്ലാം നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. എന്നിട്ട് ഏകദേശം 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ആദ്യത്തെ വിസിൽ വരുന്നത് അതുവരെ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ ലോ ഫ്ലെയിമിലുമാണ് ഇട്ട് വെച്ചിരുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് നല്ലതുപോലെ വേവിക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലാസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം കൂടുതൽ വെള്ളം ആവാൻ പാടില്ല. പൊടികളൊക്കെ ഒന്ന് കട്ടിയാവാതെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ കടല റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഈ പരുവത്തിന് വേണം നമ്മുടെ മസാല ഇരിക്കാൻ. അങ്ങനെ കടലയും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം. ഹൈ ഫ്ലെയിമിലാവുമ്പം ഈ ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നൈസായിട്ട് അരിയാൻ ശ്രമിക്കുക സവാള. ഇനി ഇതിലേക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മതിയാവും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടു വരണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലാസ് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒന്ന് കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ മസാലയെല്ലാം ഇതിനകത്ത് നല്ലതുപോലെ പിടിക്കണം. അതുകൊണ്ട് കടലയ്ക്കകത്ത് മസാല പിടിക്കുന്നത് വരെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കടലയ്ക്കകത്തെല്ലാം നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ഗാർണിഷിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.